ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദ ബുക്ക് ഹൗൾസ്. ബുക്ക് ഹൗൾസിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടി എസ് എലിയറ്റിൻ്റെ ദ വേസ്റ്റ്ലാൻഡ് എന്ന് പറഞ്ഞ പോത്തിൻ്റെ നമ്മൾ ഇൻട്രോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് സെഷനാണ്, ദ ബറിയൽ ഓഫ് ദി ഡെത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സെഷനാണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് സെഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സെക്കൻഡ് ആയിട്ടാണ്, അതായത് ഇൻട്രോ പാർട്ട് നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ എപ്പിഗ്രാഫ് വരയ്ക്കും പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. സോ ഇത് ഇനി ഇതിൻ്റെ ഫസ്റ്റ് സെഷനാണ്, ദ ബറിയൽ ഓഫ് ദി ഡെത്ത്. സോ ഇത്രയും ഡിലേ ആയതിൽ എല്ലാവരോടും സെക്കൻഡ് സെഷൻ ലൈക്ക് സെക്കൻഡ് പാർട്ട് അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ഡിലേ ആയതിൽ എല്ലാവരോടും സോറി പറയുന്നു. ആക്ച്വലി എൻ്റെയിലുണ്ടായിരുന്ന നോട്ട്സൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. സോ അങ്ങനെ പിന്നെ ചെയ്യേണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നമുക്ക് ഒത്തിരി കമൻസും സജഷൻസും വന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നത്. ഓക്കെ, സോ നമ്മൾ ലാസ്റ്റ് സെഷനിൽ നമുക്ക് പറഞ്ഞ് നിർത്തിയത് എന്തൊക്കെയാണ് ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്തിട്ട് നമുക്ക് സെക്കൻഡിലേക്ക് വരാം. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് നമ്മൾ വെജിറ്റേറ്റീവ് കൾസിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു, നറേറ്ററിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു, തൈരിയസിയാസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ പല ഗോഡിൻ്റെ ഇൻ്റർവെൻഷൻ അല്ലേ, ജൂനോൻ്റെയും ജോയിൻ്റെയൊക്കെ ഇൻ്റർവെൻഷൻ കാരണം അദ്ദേഹത്തിന് ഉണ്ടായ ചേഞ്ചും കാര്യങ്ങളും അത് നമ്മൾ പറഞ്ഞു. പിന്നെ എപ്പിഗ്രാഫ് ഓഫ് ദ പോം, പോം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആർക്കാന്ന് പറഞ്ഞു. നമ്മൾ സിബിലിൻ്റെ കഥ പറഞ്ഞു. ഓക്കെ, സിബിൽ ഓഫ് ക്യുമേ, ആ ഒരു സ്റ്റോറി നമ്മൾ പറഞ്ഞിരുന്നു. സോ പിന്നെ മൂന്ന് വേസ് ലെൻസ്, ഇതിൽ ഡിസ്കസ് ചെയ്തിരുന്ന മൂന്ന് വേസ് ലെൻസിനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് സെഷൻ ആയിട്ടുള്ള ആൻഡ് ലൈക്ക് വി നോ ഒരു 1000 lines ഉണ്ടായിരുന്ന ഒരു പോത്തിനെ ഇങ്ങനെ കണ്ടൻസ് ചെയ്യുന്നത് എക്സ്ട്രാ പൗണ്ടാണ്. സോ ഒബ്വിയസ്ലി ഈ ഒരു പോം എക്സ്ട്രാ പൗണ്ടിന് വേണ്ടിയിട്ടാണ് ടി എസ് എലിയറ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ആൻഡ് അദ്ദേഹത്തിന് അഡ്രസ് ചെയ്യുന്നത് ടു എ ബെറ്റർ ക്രാഫ്റ്റ്സ്മൻ എന്നാണ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, നൗ ഇതിൻ്റെ ഫസ്റ്റ് ഉണ്ടായിരുന്ന പേരിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, ഹി ഡു ദ പോലീസിങ് ഇൻ ഡിഫറെൻറ്റ് വേഴ്സസ് സോറി വോയിസസ്, അതും നമ്മൾ പറഞ്ഞു. സോ എന്തായാലും നമുക്കിനി ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. സോ നമ്മളുടെ ഫസ്റ്റ് സെക്ഷനായിട്ടുള്ള ദ ബറിയൽ ഓഫ് ദി ഡെത്ത്, ഈ ഒരു ടൈറ്റിലിന് തന്നെ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ബറിയൽ ഓഫ് ദി ഡെത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ദ ബറിയൽ ഓഫ് ദി ചേർച്ച് ഓഫ് ഇംഗ്ലണ്ട് ആയിരിക്കാം, വേറൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് അസോസിയേറ്റഡ് വിത്ത് ദ വെജിറ്റേറ്റീവ് കൾട്ടും. വെജിറ്റേറ്റീവ് കൾട്ടിൻ്റെ ആ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. വേൾഡ് ഓഫ് ഡെത്തിലേക്ക് നമ്മളുടെ ഗോഡ് ഓഫ് ഫെർട്ടിലിറ്റി പോകുന്നു, അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു ബാരൻ ലാൻഡ് വരുന്നു. പിന്നെ ഇവരെ തിരിച്ച് സുപ്രീം ഗോഡിൻ്റെ ഇൻ്റർവെൻഷൻ കൊണ്ട് ഇവർ വീണ്ടും റിസ്റ്റോർ ആവുന്നു, അങ്ങനെ നമ്മളുടെ ലോകം അല്ലെങ്കിൽ എർത്ത് വീണ്ടും ആ ഒരു വെജിറ്റേഷനിലേക്ക് വരുന്നു. സോ അങ്ങനെ ഒരു രണ്ട് ടൈപ്പ് ഓഫ് ഇൻ്റർപ്രിട്ടേഷനാണ് ഈ ഒരു ഫസ്റ്റ് നമ്മളുടെ ബറിയൽ ഓഫ് ദി ഡെത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൗ അഗെയിൻ ഈ ഒരു ബറിയൽ ഓഫ് ദി ഡെത്തിനെ നമുക്ക് ഈ ഒരു സെഷനെ നമുക്ക് വീണ്ടും 5 episodes ആയിട്ട് ഡിവൈഡ് ചെയ്യാം. പക്ഷേ നമ്മളുടെ പോത്തിൽ അങ്ങനെ ഒരു എവിഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിവിഷനോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ബറിയൽ ഓഫ് ദി ഡെത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് സെഷൻ ആയിട്ടുള്ള ദി ഗെയിം ഓഫ് ദി ചെസ്സിലേക്കാണ് ഡയറക്റ്റ് പോകുന്നത്. പക്ഷേ നമ്മൾ സ്റ്റാൻസ വൈസ് ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിനെ നമുക്കൊരു ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് എപ്പിസോഡ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. നമ്മളുടെ കൺവീനിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, പക്ഷേ അങ്ങനെ ഒരു ആക്ച്വൽ ഡിവിഷൻ ഇതിലില്ല. ഓക്കെ, ഇനി നമ്മളുടെ നറേറ്ററിലേക്ക് പോകാം. നറേറ്റർ ആസ് ഓൾറെഡി സെഡ് തൈരീസിയസ് ആണ് നമ്മളുടെ നറേറ്റർ. സോ നമ്മളുടെ നറേറ്റർ എന്ത് കേൾക്കുന്നു കാണുന്നു ഇതൊക്കെയാണ് നമ്മളുടെ സബ്സ്റ്റൻസ് ഓഫ് ദ പോം എന്ന് പറയുന്നത്. ഓക്കെ, സോ വാട്ട് തൈരീസിയസ് സീസ് ഓർ ഹിയേഴ്സ് ഇസ് ദ സബ്സ്റ്റൻസ് ഓഫ് ദ പോം. നൗ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇങ്ങനെയാണ്, ഏപ്രിൽ ഇസ് ദ ക്രൂവലസ്റ്റ് മന്ത്, ബ്രീഡിംഗ് ലൈലാക്സ് ഔട്ട് ഓഫ് ഡെഡ് ലാൻഡ്, മിക്സിംഗ് മെമ്മറി ആൻഡ് ഡിസയർ, സ്റ്റെറിംഗ് ഡൾ റൂട്ട്സ് ഇൻ വിത്ത് സ്പ്രിംഗ് റെയിൻ, winter kept us warm, covering earth in forgetful snow, feeding a little life with dry tubers. So namak aadyam athrem lines onnu nokka. So enginaanu start cheyyune, april ennu parayna cruelest month ennu vechittaanu start cheyyune. So idinde like april ne oru cruelest month aayittaanu idile kaanikkunnathu alle, pakshe idennu parayna namak definitely ariyam nammalde chaucer inde canterbury tales ile enginaanu april ne idaakkunnathu. April ഏറ്റവും നല്ലൊരു മാസമായിട്ടാണ് ഏപ്രിലിനെ പറയുന്നത് അല്ലേ. ഒരു ഏപ്രിൽ എന്ന് പറയുന്ന ഒരു റിസ്റ്റോറേറ്റീവ് പവർ ഉള്ള ഒരു മന്ത് ആയിട്ടാണ് കാന്റബറി ടെയിൽസിൽ ജോഫ്രി ചോസർ ഏപ്രിലിനെ എന്താ പറയുക വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്, ഏപ്രിൽ എന്ന് പറയുന്നത് ക്രൂവലസ്റ്റ് മന്ത് എന്നാണ് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു സബ്വേർഷനാണ്, നമ്മുടെ കാന്റബറി ടെയിൽസിൻ്റെ ഒരു സബ്വേർഷൻ അല്ലെങ്കിൽ ഒരു പാരഡി ആയിട്ട് നമുക്കിതിനെ പറയാനായിട്ട് പറ്റും. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിലിനെ ഏറ്റവും ക്രൂവലസ്റ്റ് മന്ത് എന്ന് പറയുന്നത് ആൻഡ് ആർക്കാണ് ഏപ്രിൽ ഭയങ്കര ക്രൂവലസ്റ്റ് മന്ത് ആയിട്ട് പോകുന്നത്? ആർക്കാണ്? ടു ദ പീപ്പിൾ ഓഫ് വേസ്റ്റ്ലാൻഡ്. വേസ്റ്റ്ലാൻഡിൽ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്രൂവൽ ആയിട്ടുള്ളൊരു മന്താണ്.
ഇനി നമ്മൾ നമ്മളുടെ വെജിറ്റേറ്റീവ് കൾട്ട് നോക്കുകയാണെങ്കിൽ, നമ്മൾ അവിടെ പറഞ്ഞിരുന്നു ഏകദേശം മാർച്ച് ആ ഒരു സീസണിൻ്റെ ഒക്കെ അവസാനമാകുമ്പോഴത്തേക്കുമാണ് എന്താക്കുന്നത്, ഈ ഒരു വെജിറ്റേറ്റീവ് ഗോഡസിനെ കൊണ്ടുപോയി അവർ ബറി ചെയ്യുന്നത് അല്ലേ. എന്നിട്ട് ഏപ്രിൽ ഒരു റെയിനോടുകൂടി വരുന്നു, അപ്പോൾ നമ്മളുടെ ഈ ഒരു വെജിറ്റേഷൻ എല്ലാം വീണ്ടും, അല്ലെങ്കിൽ ഈ ഒരു സീഡ്സ് ഒക്കെ വീണ്ടും സ്പ്രൗട്ട് ചെയ്യുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന മഴ ഈ ഒരു സ്നോനെ കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്ത് കളയുന്നു, വേൾഡിലേക്ക് വീണ്ടും വെജിറ്റേഷൻ വരുന്നു. സോ അതായിരുന്നു നമ്മളുടെ ചോസറ് കണ്ട ഏപ്രിലും ആൻഡ് ഓൾസോ വെജിറ്റേറ്റീവ് കൾട്ടറിൽ പറയപ്പെടുന്ന ഏപ്രിലും. ഇനി നമ്മൾ നമ്മളുടെ വെജിറ്റേറ്റീവ് മിത്തിനെ നോക്കുകയാണെങ്കിൽ, ഇവർക്ക് രണ്ട് ഫങ്ഷൻസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അഹിസ്റ്റോറിക്കലാണ്. വേറൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൾച്ചറൽ ആർട്ടിഫാക്റ്റിലേക്ക് ഇവർ വളരെയധികം ലൈറ്റ്സ് ഷെഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളുടെ കൾച്ചർ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ അവരുടെ ചിന്താഗതി അവരുടെ രീതികൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് ഈ ഒരു വെജിറ്റേറ്റീവ് കൾച്ചറിനെ കുറിച്ചിട്ട് നമുക്ക്, അതിനെ നമ്മൾ കൂടുതൽ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ചിന്താഗതിയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റും ഇല്ലേ. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിലും പഴയ പഴയ കെട്ടുകഥകൾ സ്റ്റോറീസ് അതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അന്ന് ആ കാലത്ത് ജീവിച്ചിരുന്ന നമ്മളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ വേ ഓഫ് തിങ്കിങ് അവരുടെ കൾച്ചർ എന്തായിരുന്നു അതിനെയൊക്കെ കുറിച്ചിട്ട് നമുക്കൊരു ഒരു ഒരു ഗ്രേറ്റ് ടൈപ്പ് ഓഫ് ഇൻ്റർപ്രിറ്റേഷൻ നമുക്ക് ഈ ഒരു എന്താ പറയുക അങ്ങനത്തെ ആ ഒരു കെട്ടുകഥകളൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. സോ അതേപോലെ തന്നെയാണ് ഇതും എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ യൂറോപ്പിലെ നമ്മൾ സീസൺസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കതിലൊരു ക്ലിയർ കട്ട് ഒരു എന്താ പറയുക ഒരു വ്യത്യസ്തം നമുക്ക് കാണാൻ പറ്റും അല്ലേ. സ്പ്രിംഗ് വിൻ്റർ അങ്ങനെ ഒരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു സീസണാണ് അവർക്കുള്ളവരുടെ. ഫോർ സീസൺസും അങ്ങനെ ക്ലിയർ കട്ടായിട്ട് എന്താ പറയുക ഒന്നിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ്. ഇനി സോ ഇപ്പം നമ്മൾ വിൻ്ററിനെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, വേൾഡ് എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ്ലി ഒരു കോൾഡിലേക്ക് മാറും, കംപ്ലീറ്റ് ആയിട്ട് സ്നോ കവർ ചെയ്യും, വെജിറ്റേഷനൊക്കെ ഭയങ്കര ഡള്ളായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു സ്നോ അല്ലെങ്കിൽ ഒരു ഫ്രോസൺ അല്ലെങ്കിൽ ഒരു കോൾഡിനെ ഒക്കെ റെപ്രസെൻ്റ് ചെയ്യുന്ന എന്താണ്, ഡെത്തിനെയാണല്ലേ റെപ്രസെൻ്റ് ചെയ്യുന്നത്. സോ നെക്സ്റ്റ് മന്ത് ആണ് ഏപ്രിൽ എന്ന് പറയുന്നത്. അതായത് ഏപ്രിൽ എന്ന് പറയുന്ന സ്പ്രിങ്ങിൻ്റെ സീസണാണ് അല്ലേ. അപ്പം ഏപ്രിൽ വരുന്നത് എങ്ങനെയാണ്, ഒരു മഴ അല്ലെങ്കിൽ ഒരു ഷവറൊക്കെ ആയിട്ടാണ് ഏപ്രിൽ വരുന്നത്. സോ ഏപ്രിലിൽ അതെന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ ഓഫ് ലൈഫാണ്, വീണ്ടും ലൈഫ് ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ യൂറോപ്പ് ഇപ്പോൾ നമ്മൾ എടുക്കാം. ഓക്കെ, യൂറോപ്പിലേക്ക് വീണ്ടും ലൈഫിനെ റീസ്റ്റോർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്പ്രൗട്ടിങ് ഓഫ് ലൈഫ് നടക്കുന്നു. സോ ഏപ്രിൽ എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഒരു സെലിബ്രേറ്റീവ് അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പറയുക ഒരു സെലിബ്രേഷൻ ടൈപ്പ് ഓഫ് മൂഡ് കൊണ്ടുവരുന്ന ഒരു മന്താണ് ഏപ്രിൽ എന്ന് പറയുന്നത്. ആൻഡ് ഇനി വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈസ്റ്റർ എന്ന് പറയുന്നത് ഏപ്രിലിൽ വരുന്നതാണ്. സോ ഇറ്റ് ഈസ് ഓഫ് കോഴ്സ് അസോസിയേറ്റഡ് വിത്ത് ദ റിസറക്ഷൻ ഓഫ് ക്രൈസ്റ്റ്. സോ അവിടെ അങ്ങനെയുള്ളൊരു ഇൻ്റർപ്രിറ്റേഷൻ ഉണ്ട്. സോ നമ്മൾ ആ ഒരു മന്ത് അല്ലെങ്കിൽ ആ ഒരു സ്പ്രിംഗ് സീസൺ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് ഫുൾ ഓഫ് പോസിറ്റിവിറ്റിയാണ്. സോ ഈ ഒരു പോസിറ്റീവ് എനർജി പീപ്പിളിൻ്റെ ഉള്ളിലും വരും. അങ്ങനെയാണ് നമ്മളുടെ ചോസറിൻ്റെ കാലത്തുണ്ടായിരുന്ന പീപ്പിൾ പിലിഗ്രിമേജിനൊക്കെ ആ ഒരു ടൈമിൽ പോകുന്നത്. നമ്മൾ കാൻറ്റർബറി ടെയിൽസിലെ ഫസ്റ്റ് ലൈൻസ് ആണ്. ഓക്കെ, സോ അതിൽ നമുക്ക് എങ്ങനെയാണ് ആ ഒരു അറ്റ്മോസ്ഫിയർ ചോസർ സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. സോ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആൾക്കാർ ഭയങ്കര എനർജറ്റിക് ആവും, അവർക്ക് വീണ്ടും ഒരു സ്പിരിച്വൽ അവേക്കനിങ് വേണമെങ്കിൽ നമുക്ക് അതിനെ അങ്ങനെയും ഇൻ്റർപ്രിറ്റ് ചെയ്യാൻ പറ്റും. ദേ ആർ ഗോയിങ് ഫോർ എ പിലിഗ്രിമേജ് അല്ലേ കാൻറ്റർബറി ടെയിൽസിൽ. സോ അവർക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് ആവശ്യമാണെന്ന് തോന്നിയിട്ടാണ് അവരൊരു പിലിഗ്രിമേജിലേക്ക് പോകുന്നത്. സോ അങ്ങനെ ഒരു ഇൻ്റർപ്രിറ്റേഷനും കൂടെ അവിടെയുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏപ്രിലിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്, ക്രുവലസ്റ്റ് മന്ത് എന്നാണ് പറയുന്നത്. ആൻഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു തൈരീസിയാസ് ആണ് അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നത്. സോ ഇനി തൈരീസിയാസ് നോക്കുകയാണെങ്കിൽ ആർക്കാണ് ഇത്രയും ക്രുവലസ്റ്റ് മന്തായിട്ട് ഏപ്രിൽ മാറുന്നത്, ആർക്കാണ്, ടു ദ പീപ്പിൾ ഓഫ് വേസ്റ്റ് ലാൻഡ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇനി ഇവർക്ക് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്, ഇതിൽ നമ്മൾ പറയുന്നുണ്ട് ഇറ്റ് ഈസ് മിക്സിംഗ് മെമ്മറി ആൻഡ് ഡിസയർ സ്റ്റെറിങ് ഡൾ റൂട്ട്സ് വിത്ത് സ്പ്രിംഗ് റെയിൻ. സോ അത് ഒരു ഡിസയറും മെമ്മറിയും ഒക്കെ വീണ്ടും കൊണ്ടുവരുന്നു. മെമ്മറി ഓഫ് എന്തിൻ്റെ മെമ്മറിയാണ്, ആ ഒരു സ്പിരിച്വൽ ഡെത്തിൻ്റെ മെമ്മറി കൊണ്ടുവരുന്നു, അവരുടെ പെത്തറ്റ് കണ്ടീഷനെ കുറിച്ചിട്ടുള്ള മെമ്മറി കൊണ്ടുവരുന്നു. ആൻഡ് ദെയർ ആൻഡ് ഡിസയർ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇറ്റ് ഈസ് ദെയർ ഡിസയർ ഫോർ എ റീബർത്ത് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിനായിട്ട് അവർക്കുള്ള ഡിസയറാണ് ഇവിടെ മെമ്മറിയും ഡിസയറും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ ഏപ്രിൽ എന്ന് പറയുന്നത് മന്ത് ഓഫ് ഈസ്റ്റർ ആണ് അല്ലേ. നമ്മൾ ക്രിസ്ത്യൻ തിയോളജി നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രൈസ്റ്റിനെ ക്രൂസിഫൈ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്, അതായത് ഹ്യൂമൻ ബീങ്സിൻ്റെ ഒരു ബെറ്റർ സേക്കിന് വേണ്ടിയിട്ടാണ് അല്ലേ. ഹ്യൂമൻ ബീങ്സിൻ്റെ എന്താ പറയുക ഫോർ ദ സേക്ക് ഓഫ് ഹ്യൂമൻ ബീങ്സ് ആണ് നമ്മളുടെ ക്രൈസ്റ്റിനെ ക്രൂസിഫൈ ചെയ്യുന്നതും ക്രൈസ്റ്റ് മരിക്കുകയും ചെയ്യുന്നത് അല്ലേ. എന്നിട്ട് വീണ്ടും റിസറക്ട് ചെയ്യുന്നുണ്ട്. സോ അതെന്ന് പറയുന്നത് ഒരു ഡിവൈൻ സാക്രിഫൈസിന് അവരെ അവേക്കനിങ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മന്തും കൂടെയാണ് ഈ ഒരു ഏപ്രിൽ എന്ന് പറയുന്നത്. നാ ഇനി നമുക്ക് നെക്സ്റ്റ് ലൈൻസിലേക്ക് പോകാം. നെക്സ്റ്റ് ലൈൻസിൽ എങ്ങനെയാണ് പറയുന്നത്, വിൻ്റർ കെപ്റ്റ് അസ് വാം.
കവറിങ് എർത്ത് ഇൻ ഫർഗെറ്റ്ഫുൾ സ്നോ, ഫീഡിങ് എ ലിറ്റിൽ ലൈഫ് വിത്ത് ഡ്രൈഡ് ട്യൂബേഴ്സ്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അസ് എന്ന് പറയുന്നുണ്ട് അല്ലേ. നേരത്തെ വരയ്ക്കും ഒരു ജനറൽ കാര്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ ആരെയും പോയിന്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരോടാ പറയുന്നത് എന്നൊന്നും ഇല്ലായിരുന്നു, ഒരു ജനറലൈസ്ഡ് ആയിട്ട് പറയുന്നതാണ്. ഇനി ഇവിടെ പറയുന്നുണ്ട് വിൻ്റർ ഞങ്ങളെ, അസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെയാണ് അല്ലേ. സോ വിൻ്റർ കെപ്റ്റ് ഇസ് വാം, കവറിങ് എർത്ത് ഇൻ ഫർഗെറ്റ്ഫുൾ സ്നോ, ഫീഡിങ് എ ലിറ്റിൽ ലൈഫ് വിത്ത് ഡ്രൈഡ് ട്യൂബേഴ്സ്. സോ നമ്മൾ വേസ്റ്റ്ലാൻഡിലെ ആൾക്കാർ, ഇൻഹാബിറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം വിൻ്റർ ഇവരെ വളരെ വാം ആക്കി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഏത് സീസൺ ഇഷ്ടമില്ല, ലൈക്ക് ഏപ്രിൽ ഇഷ്ടമില്ല, പക്ഷെ വിൻ്റർ ഇവരെ വളരെ വാം ആക്കി വെച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. സോ ദ ഇൻഹാബിറ്റൻസ് ഓഫ് വേസ്റ്റ്ലാൻഡിന് ഏത് ടൈപ്പ് ഓഫ് ഇതാണ് ഇഷ്ടം, വിൻ്ററാണ് ഇഷ്ടം. അവിടെ അവർക്ക് പ്രത്യേകിച്ച് പെയിൻ്റെ ആ ഒരു ഓർമ്മകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ വിൻ്റർ ഇവർക്ക് ഭയങ്കര എന്താ പറയുക, വാം ആയിരുന്നു. ആൻഡ് ഓൾസോ എർത്ത് എന്ന് പറയുന്ന ഒരു ഫൊക്കറ്റ്ഫുൾ സ്നോയിലായിരുന്നു ജീവിച്ചിരുന്നത്. അതായത് അവർക്ക് പഴയ കാര്യങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിനെ കുറിച്ചിട്ടോ ആ ഒരു പെയിനെ കുറിച്ചിട്ടോ ഒന്നും ഇവർ അറിയേണ്ടി വന്നിരുന്നില്ല. ആൻഡ് സീ ലിറ്റിൽ ലൈഫ് എന്നാണ് പറയുന്നത്, ലിറ്റിൽ ലൈഫ് വിത്ത് ഡ്രൈഡ് ട്യൂബേഴ്സ്, ഫീഡിങ് എ ലിറ്റിൽ ലൈഫ് വിത്ത് ഡ്രൈഡ് ട്യൂബേഴ്സ്. എന്തുകൊണ്ടാണ് എ ലിറ്റിൽ ലൈഫ് എന്ന് പറയുന്നത്? അതായത് അവിടെയുള്ള ആൾക്കാർ പാർഷ്യലി അവർ ഓൾറെഡി ഡെഡ് ആണ്, ഓക്കെ, ബാക്കി അവശേഷിക്കുന്ന കുറച്ച് ലൈഫ്, അതാണ് ആ ലിറ്റിൽ ലൈഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ലൈൻസ് നോക്കാം. സമ്മർ സർപ്രൈസ്ഡ് അസ് കമ്മിങ് ഓവർ, അത് മുതൽ നമുക്ക് ലാസ്റ്റ് സൗത്ത് ഇൻ ദ വിൻ്റർ വരയ്ക്കും നമുക്കിനി അടുത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി ഇവിടെ വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ അസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെൻഷൻ വീണ്ടും വന്നിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റേതൊരു ജനറൽ ടൈപ്പ്, ആരോടാണ് പറയുന്നത് എന്നൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു സ്പീക്കറുണ്ട് അല്ലേ. So someone surprised us coming over the strand Bojo with a shower of rain. We stopped in the colonnade and went on in sunlight into the Hof garden and drank coffee and talked for an hour. ഇനി വരുന്നത് കുറച്ച് ജർമ്മൻ ലൈൻസ് ആണ് കേട്ടോ, അത് എനിക്ക് പറയാൻ അറിയില്ല. And following, and when we were children staying at the Archduke's, my cousin, he took me out on a sledge and I was frightened. He said, Mary, Mary, hold on tight. And down we went in the mountains. There you feel free. I read much of the night and so south in the winter. So, ഇവിടെയാണ് ഇനി നമ്മൾ അസ് ആരാണ് എന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരാളുടെ പേര് കാണാൻ പറ്റും അല്ലെ. എന്താണ് മേരി മേരി? ഹി സെഡ്, ഓക്കെ, ഹി സെഡ് കോമ മേരി മേരി. സോ മേരി മേരിയാണ് നമ്മളുടെ ഇവിടുത്തെ സ്പീക്കർ, ഒരാളെന്ന് പറയുന്നത് മേരി മേരിയാണ്. ഇനി അസിൽ വേറൊരാളും കൂടെ കാണുമല്ലോ, അതെന്ന് പറയുന്നത് മേ ബി ഇന്റർപ്രിറ്റഡ് ആസ് ഹെർ ലവർ, ഓക്കെ, അവളുടെ കൂടെ മേരിയുടെ കൂടെ അക്കമ്പനി ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇനി നമുക്ക് ആരാണ് ഈ മേരി എന്ന് നോക്കാം. ഈ മേരി എന്ന് പറയുന്നത് മേരി ലാറിഷ് ആണ്, മേരി ഓഫ് ലാറിഷ് ആണ് മേരി എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ഓട്ടോബയോഗ്രഫിക്കൽ വർക്ക് ഉണ്ട്, മൈ പാസ്റ്റ് എന്ന് പറയുന്നിട്ടുള്ളൊരു വർക്ക്. ഇവരെന്ന് പറയുന്നത് ഒരു കൗണ്ടസ് ആയിരുന്നു, നമുക്കറിയാം കൗണ്ടസ്. സോ ആ ടൈമിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കൗണ്ടസ് ആയിരുന്നു നമ്മളുടെ മേരി ലാറിഷ് എന്ന് പറയുന്നത്. ഇവരുടെ ഓട്ടോബയോഗ്രഫിക്കൽ വർക്ക് ആയിട്ടുള്ള മൈ പാസ്റ്റ്, അതിൽ നിന്ന് എടുത്തിട്ടുള്ള ലൈൻസ് ആണ്, ഞാൻ നേരത്തെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുള്ള ആ ഒരു ജർമ്മൻ ലൈൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടുത്തെ നമ്മളുടെ സ്പീക്കർ ആരാണ്? മേരി ലാറിഷ് ആണ്. നൗ മേരി ലാറിഷ് എങ്ങോട്ടേക്കാണ് പോകുന്നത്? സോ മേരി ലാറിഷ് ആണ് ഇവിടെ പറയുന്നത് സമ്മർ സർപ്രൈസ്ഡ് അസ് കമ്മിങ് ഓവർ ദ സ്ട്രാൻഡ് ബോച്ച് വിത്ത് എ ഷവർ ഓഫ് റെയിൻ. വി സ്റ്റോപ്ഡ് ഇൻ ദ കൊലനൈറ്റ് ആൻഡ് വെൻറ്റ് ഓൺ ഇൻ സൺലൈറ്റ് ഇൻറ്റു ദ ഹോഫ് ഗാർഡൻ ആൻഡ് ഡ്രാങ്ക് കോഫി ആൻഡ് ടോക്ഡ് ഫോർ ആൻ അവർ. സോ ഇതൊക്കെ നമ്മളുടെ മേരി ലാറിഷ് പറയുന്ന തരികയാണ്. സോ ദ സ്പീക്കർ, ഇവിടെ വരുന്ന സ്പീക്കർ ആരാണ്? മേരി ലാറിഷ് ആണ്. സോ നൗ എന്തുകൊണ്ടാണ് മേരി ലാറിഷിനെ ഇവിടെ ഒരു സ്പീക്കറായിട്ട് എടുക്കാനായിട്ട് കാര്യം? കാര്യം വേറൊന്നുമല്ല, മേരി ലാറിഷ് ഇവർ ഈ ഒരു ടൈപ്പ് ഓഫ് ക്ലൈമാറ്റിക് ചേഞ്ചസ് ഒക്കെ അവോയ്ഡ് ചെയ്ത് ഇവരിങ്ങനെ ഓരോ ലോകത്തിൻ്റെ ഓരോ പാർട്ടിൽ നിന്നും വേറൊരു പാർട്ടിലേക്ക് പോവുകയാണ് ഇൻ സെർച്ച് ഓഫ് ബെറ്റർ ക്ലൈമറ്റ്, അല്ലെങ്കിൽ ആ ഒരു മൊമെൻ്ററി പ്ലഷറിന് വേണ്ടിയിട്ട്. ഇൻ സെർച്ച് ഓഫ് മൊമെൻ്ററി പ്ലഷേഴ്സ് ഷീ ഈസ് ട്രാവലിംഗ് ഫ്രം വൺ പാർട്ട് ഓഫ് ദ വേൾഡ് ടു ദ അതർ. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ മേരി ലാറിഷിനെ തന്നെ നമ്മളുടെ പോയിറ്റ് എടുക്കാനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷീ ഇസ് റെപ്രസെൻറ്റഡ് ആസ് എ ടിപ്പിക്കൽ വേസ്റ്റ്ലാൻഡർ. എങ്ങനെയാണ് ഒരു ഇപ്പോഴുള്ള ഇൻഹാബിറ്റൻസ് ഓഫ് വേസ്റ്റ്ലാൻഡ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണോ, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ എങ്ങനെയാണോ, അതേപോലെയാണ് ഇവിടെ മേരി ലാറിഷ് എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മേരി ലാറിഷിനെ ഒരാളായിട്ട് എടുത്തുകൊണ്ട് ആ ഒരു എൻറ്റയർ വേസ്റ്റ്ലാൻഡിലെ ആൾക്കാരെ കാണിക്കുന്നു. നൗ ഷീ ഈസ് പ്രസൻറ്റഡ് ഹിയർ ആസ് എ ടിപ്പിക്കൽ വേസ്റ്റ്ലാൻഡർ. ഇനി എന്തുകൊണ്ടാണ് ഇവർ റെയിൻ അവോയ്ഡ് ചെയ്യുന്നത്?
അതായത് ഇവർക്ക് ഇഷ്ടമല്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു റെയിൻ എന്ന് പറയുന്നത് എന്താണ്, ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസം എന്ന് പറയുന്നത് സ്പിരിച്വൽ അവേക്കനിങ് ആണ്. സോ നമ്മളുടെ വേസ്റ്റ് ലാൻഡേഴ്സിന് അതിൻ്റെ ഒരു അവർക്ക് അത് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. സോ അതുകൊണ്ടാണ് ഇവരിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇവിടെ പറയുന്ന ഈ ഒരു സ്ട്രാൻഡ് ബർഗ്നി, സ്ട്രാൻഡ് കറക്റ്റ് സ്പെല്ലിംഗ് ഒന്ന് നോക്കുക. ഇതെന്ന് പറയുന്നത് ആക്ച്വലി ഒരു റിസോർട്ടാണ്, നമ്മളുടെ ജർമ്മനിയിലുള്ള ഒരു റിസോർട്ടാണ്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ഫോളോയിങ് ലൈൻസ്, സമ്മർ സർപ്രൈസ് അസ്. ഇനി സമ്മർ അവരെ സർപ്രൈസ് ചെയ്തു. ആരെ? മേരി ലാരിഷിനെയും അദ്ദേഹം അവരുടെ കൂടെയുള്ള മേ ബി അവരുടെ ലവേഴ്സ് ആയിരിക്കാം, ലവർ ആയിരിക്കാം. സോ അവരെയും സർപ്രൈസ് ചെയ്തു. ആൻഡ് ദേ ലെഫ്റ്റ് ദാറ്റ് പ്ലേസ്. സോ അങ്ങനെ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ റെയിൻ വരുന്നു, സോറി സമ്മർ വരുന്നു വിത്ത് എ ഷവർ ഓഫ് റെയിൻ ആണ്. സോ ഇനി അവരവിടെ നിന്ന് എങ്ങോട്ടാണ് പോയത്? ഹോഫ് ഗാർഡനിലേക്ക് പോയി എന്ന് പറയുന്നു. ആൻഡ് ദേർ ദേ ഡ്രാങ്ക് കോഫി ആൻഡ് ദേർ ദേ ടോക്ക്ഡ് ഫോർ ആൻ അവർ. അവിടെ അവരിരുന്നു ഒരു മണിക്കൂറത്തേക്ക് സംസാരിച്ചു എന്ന് പറയുന്നു. ഇനി നെക്സ്റ്റ് ആ വരുന്ന ലൈൻസ് നമുക്ക് നോക്കാം. ആ ലൈൻസിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജർമ്മൻ ലൈൻസ് ആണ്. അത് അവരുടെ ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള മൈ പാസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐ ആം നോട്ട് എ റഷ്യൻ, ഐ ആം എ ലിത്വാനിയൻ. ഓക്കെ, സി ബിൻഗർ എന്തൊക്കെയോ പറയുന്നുണ്ട്. സോ അതിൻ്റെ മീനിങ് ആണ് ഞാനൊരു റഷ്യൻ അല്ല, പക്ഷെ ഞാനൊരു ലിത്വാനിയൻ ആണ്. ആൻഡ് ഐ ആം എ പ്യുവർ ജർമ്മൻ, ഞാനൊരു പ്യുവർ ജർമ്മൻ ആണെന്നാണ് അവർ അസേർട്ട് ചെയ്യുന്നത്. നൗ വൈ ഈ ഒരു ടൈപ്പ് ഓഫ് അസേർഷൻ എന്തുകൊണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്? അതായത് ഇതും എഗെയിൻ ആ ഒരു വേസ്റ്റ് ലാൻഡേഴ്സിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്നതായിട്ടാണ്. അതായത് അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി, അല്ലെങ്കിൽ അവരെന്തിനു വേണ്ടിയിട്ട് ജീവിക്കുന്നു, അവരുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ഒരു ക്രൈസിസിലാണ് നിൽക്കുന്നത്. അവർക്കത് അൺനോൺ ആണ് എന്തിന് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് അസേർഷൻ ആണ്. ഞാൻ റഷ്യൻ അല്ല, ഞാനൊരു ലിത്വാനിയൻ ആണ്, ഞാനൊരു ജർമ്മൻ ആണ്, ഞാനൊരു പ്യുവർ ജർമ്മൻ ആണ് എന്ന് അവർ അസേർട്ട് ചെയ്ത് പറയുകയാണ്. ഓക്കെ, നൗ വാട്ട് ഇസ് ദ സ്റ്റേറ്റ്, അല്ലെങ്കിൽ ഈ ഒരു പോത്തിൽ നമ്മൾ ഇത് അത് ഉപയോഗിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറ്റ് സജസ്റ്റ് ദ അൺസർട്ടനിറ്റി ഇൻ റിലേഷൻ വിത്ത് ഹേഴ്സെൽഫ്, അല്ലെങ്കിൽ ഇൻ റിലേഷൻ ടു വൺ സെൽഫ്. ആ ഒരു വേസ്റ്റ്ലാൻഡിലുള്ള ആൾക്കാരുടെ ആ ഒരു ടൈപ്പ് ഓഫ് അൺസർട്ടനിറ്റിനെയാണ് ഈ ഒരു ലൈൻസ് കൊണ്ട് ഉദ്ദേശിപ്പിക്കുന്നത്. ഓക്കെ ആണല്ലോ. ആൻഡ് നൗ നമ്മൾ നേരത്തെ പറഞ്ഞു, ഷീ ഈസ് മൂവിങ് ഫ്രം വൺ പാർട്ട് ഓഫ് ദ വേൾഡ് ടു ദ അതർ. സോ അതും ഈ ഒരു ടിപ്പിക്കൽ വേസ്റ്റ് ലാൻഡേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് പറയാം. അതായത് എന്തിനാണ് ഇവർ പോകുന്നത്? ഇവർ പോകുന്നത് മൊമെൻ്ററി പ്ലഷേഴ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇൻ സേക്ക് ഓഫ് എ ബെറ്റർ ക്ലൈമറ്റ് ആണ് ഇവർ പോകുന്നത്. സോ അതേപോലെയാണ് നമ്മളുടെ വേസ്റ്റ് ലാൻഡേഴ്സും എന്ന് പറയുന്നു. ആൻഡ് ഓൾസോ ഇവർ വേസ്റ്റ് ലാൻഡേഴ്സിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. ആൻഡ് ഓൾസോ ഇവരുടെ ഒരു റൂട്ട്ലെസ്നെസ് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ ലൈക്ക് എഗെയിൻ ദാറ്റ് ഇസ് എ സിമ്പിൾ ഓഫ് ദ ഇൻഹാബിറ്റൻസ് ഓഫ് വേസ്റ്റ് ലാൻഡ്, ദ റൂട്ട്ലെസ്നെസ് ഓഫ് മോഡേൺ സിവിലൈസേഷന് നമുക്കതിൽ കാണാനായിട്ട് പറ്റും. ആൻഡ് ഇതിൽ ഒരു ക്രിട്ടിക്ക് പറയുന്നുണ്ട്, മേരി ലാരിഷ് എന്ന് പറയുന്നത് ഒരു അപ്രൂട്ടഡ് കോസ്മോപോളിറ്റൻ്റെ ഒരു ഡെപ്പിക്ഷൻ ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് എ മൈഗ്രേറ്ററി ബേർഡ് ഷീ ട്രാവൽസ് ഫോർ ബെറ്റർ ക്ലൈമറ്റ് ആൻഡ് ഫോർ മൊമെൻ്ററി പ്ലഷേഴ്സ്, അല്ലെങ്കിൽ ഫോർ ഫിസിക്കൽ പ്ലഷേഴ്സ് ഷീ ഈസ് ട്രാവലിംഗ്. ഇനി നമ്മൾ ബാക്കി ലൈൻസ് നോക്കുകയാണെങ്കിൽ, ഇവരൊരു ഇൻസിഡൻറ്റ് ഇവരുടെ ലൈഫിൽ നടന്നിരുന്ന, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ നടന്നിരുന്ന ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നോക്കിക്കേ, ആൻഡ് വെൻ വി വെയർ ചിൽഡ്രൻ സ്റ്റേയിങ് അറ്റ് ദ ആർഷ് ഡ്യൂക്സ് മൈ കസിൻ ഹി ടുക്ക് മീ ഔട്ട് ഓൺ എ സ്ലഡ്ജ്. സോ ഇവരുടെ ലൈഫിൽ ഇതും എഗെയിൻ ഫ്രം ദാറ്റ് ബുക്കാണ് കേട്ടോ. സോ അവരുടെ ലൈഫിൽ നടന്നിരുന്ന ചൈൽഡ്ഹുഡിൽ നടന്നിരുന്ന ഒരു ഇൻസിഡൻ്റ് ആണ് പറയുന്നത്. സോ ഇവരിവരുടെ കസിൻ്റെ കൂടെ ആർഷ് ഡ്യൂക്കിലായിരുന്നു. അപ്പോൾ ഇവരുടെ കസിൻ്റെ കൂടെ ഒരു റൈഡിന് പോയിരുന്നു, ഒരു സ്ലഡ്ജൊക്കെ അവരുണ്ടാക്കിയിട്ട് ഒരു മൗണ്ടൈൻ്റെ മുകളിൽ, അല്ലെങ്കിൽ അവിടെ ഒരു റൈഡിന് പോയിരുന്നതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. സോ അത് അത്രയേ ഉള്ളൂ. സോ ഇത് ഇത്രയാണ് ഈ ഒരു ഫസ്റ്റ് സെഷനിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് എപ്പിസോഡിൽ ഡീൽ ചെയ്യുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് സെക്കൻഡ് എപ്പിസോഡിലേക്കാണ്. സോ അതിന് മുന്നേ നമ്മൾ ഇവിടെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ആദ്യം ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, ഒരു അൺനോൺ നറേറ്ററിലേക്ക് ആരോ ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ വെച്ച് പറഞ്ഞിരുന്നു. പിന്നീട് നമുക്ക് വന്ന ക്യാരക്ടറാണ് മേരി ലാരിഷ്. പിന്നെ അവരുടെ വർക്ക്, ഓട്ടോബയോഗ്രഫിക്കൽ വർക്ക് ആയിട്ടുള്ള മൈ പാസ്റ്റിൽ നിന്ന് എടുത്തിട്ടുള്ള ലൈൻസിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. ആൻഡ് ഇവരെന്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ആൻഡ് ഇവരെങ്ങനെയാണ് ഈ ഒരു വേസ്റ്റ് ലാൻഡേഴ്സിൻ്റെ ഒരു ടിപ്പിക്കൽ ക്യാരക്ടറായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കി. സോ ഇതാണ് ഫസ്റ്റ് സെഷൻ. സോ എല്ലാവർക്കും ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് സെക്കൻഡ് എപ്പിസോഡ് അടുത്ത വീഡിയോയിൽ കാണാം.